കോഴിക്കോട് ഷിഗല്ല രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിലെത്തിയ എല്ലാവരും ആശുപത്രി വിട്ടു എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ആരോഗ്യവകുപ്പ് ഈ ആശങ്ക കുറയ്ക്കുന്നുണ്ടെങ്കിലും ജാഗ്രത കൈവിടരുത് എന്നും പറയുന്നു. കോഴിക്കോട് നിന്ന് സന്ദീപ് തോമസ് ആണ്. സന്ദീപ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മന്ത്രി പറഞ്ഞ ചില കർശനമായ സുരക്ഷാ നിയന്ത്രണങ്ങളുണ്ട്, അതപ്പോഴും പാലിക്കണമെന്നുള്ളതാണോ? തൽക്കാലം ആശുപത്രിയിലാരും ചികിത്സയിലില്ല. പി ജി, ഗുഡ് മോർണിംഗ്. പി ജി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഒരു പശ്ചാത്തലം. അതായത് കോഴിക്കോട് കോട്ടാംപറമ്പിൽ നിന്നാണ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഏതായാലും 11 വയസ്സുള്ള ഒരു കുട്ടി മരിച്ച ശേഷമാണ് പിന്നീട് കൂടുതൽ ആളുകൾക്ക്, ആ കുട്ടിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾക്ക് ഇത് രോഗലക്ഷണങ്ങൾ കാണുകയും അതിനുശേഷം പലരുടെയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തത്. ഇതിൽ കുറച്ചധികം സാമ്പിളുകളുടെ പരിശോധന ഫലം ഇനി വരേണ്ടതായിട്ടുണ്ട്. 52 പേരാണ് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി ആരും തന്നെ ചികിത്സയിലില്ല എന്നുള്ളതൊരു ആശ്വാസമാണെങ്കിൽ പോലും രോഗം സ്ഥിരീകരിച്ച 5-6 കേസുകൾ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഒരു ബാക്ടീരിയ പടർത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ്, വയറിളക്കമാണ് ഇതിൻ്റെ രോഗലക്ഷണമെന്ന് പറയുമ്പോഴും കുട്ടികളിൽ മരണനിരക്ക് വളരെ കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ പരിഹരിക്കാനായിട്ട് അതായത് ഇതിൻ്റെ വ്യാപനം തടയാനായി ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് നമ്മളെ കോവിഡിൽ ചെയ്യുന്നതുപോലെ തന്നെ ഹാൻഡ് വാഷിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ സാമൂഹ്യ അകലം പാലിക്കുകയും കൈകൾ ശുചിയാക്കുകയും ചെയ്യുന്നൊരു കാലത്ത് തന്നെ ഈ രോഗം ഇത്രത്തോളം പേരിലേക്ക് പടർന്നു എന്നുള്ളത് സത്യത്തിൽ ഒരു ഒരു ആശങ്ക തന്നെയാണ്. മാത്രമല്ല, ഇത് മെഡിക്കൽ കോളേജിന് വളരെ പരിസരത്തുള്ള സ്ഥലം തന്നെയാണ്. മെഡിക്കൽ കോളേജിന് വളരെ പരിസരത്തുള്ള മായനാട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണിത്. അപ്പോൾ ഏതായാലും ആരോഗ്യവകുപ്പ് ആ അർത്ഥത്തിൽ വലിയൊരു ജാഗ്രത പുലർത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം പുറത്ത് വിട്ട പഠന റിപ്പോർട്ട് അനുസരിച്ച് ഇത് ജലത്തിലൂടെ തന്നെയാണ് പടർന്നിരിക്കുന്നത്. അപ്പോൾ എങ്കിലും ഇതിൻ്റെ ഒറിജിനൽ സോഴ്സ് എങ്ങനെയാണ്? അതായത് ഇത് ഷിഗല്ല ആദ്യമായിട്ടല്ല റിപ്പോർട്ട് ചെയ്യുന്നത്, മുൻപും കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് 2-3 പേർ മരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് ഇവിടെ വീണ്ടും ഈ റിപ്പോർട്ട് ചെയ്യാനിടയായ സാഹചര്യം, ഇതിൻ്റെ ഒറിജിനൽ സോഴ്സ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളിൽ വളരെ വിശദമായ പഠനവും മറ്റും നടന്നു വരികയാണ്. ഏതായാലും അതിൻ്റെ കാര്യങ്ങൾ കൂടി വ്യക്തമാകേണ്ടതുണ്ട്. പൊതുവായൊരു ജാഗ്രത എല്ലായിടത്തും പാലിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം, ഈ 11 വയസ്സുകാരൻ മരിച്ച വീട്ടിൽ അവിടെ അന്ന് വിതരണം ചെയ്ത കുടിവെള്ളത്തിലൂടെയാണ് ഈ രോഗം പടർന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്താനാണ് തീരുമാനം. പ്രധാനപ്പെട്ട കുടിവെള്ള സ്രോതസ്സുകളെല്ലാം തന്നെ അണുമുക്തമാക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. ഏതായാലും കോവിഡിൻ്റെ ഒരു വലിയ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ്, കോവിഡ് വൈറസ് ആണെങ്കിൽ ഇത് ബാക്ടീരിയയാണ് പടർത്തുന്നത്. അപ്പോൾ വലിയ ജാഗ്രതയിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും. പി ജി, ശരി സന്ദീപ്, വിശദമായ വിവരങ്ങൾക്ക്.